UDF കൺവീനർ ബെന്നി ബഹനാൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയ സംപ്രേഷണത്തിൽ. അപ്പോൾ മോഡറേഷൻ അങ്ങനെ കൊടുക്കാം, മറ്റൊന്ന് റീവാലുവേഷൻ ആണ്. റീവാലുവേഷൻ എങ്ങനെയാണ്? ഒരു കുട്ടി മാർക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരു കുട്ടി തൻ്റെ ചോദ്യ ഉത്തരം റിസൾട്ട് വരുമ്പോൾ തൻ്റെ തനിക്ക് കൂടുതൽ മാർക്ക് ലഭിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിക്ക് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ യൂണിവേഴ്സിറ്റി അത് പരിശോധിച്ച് മറ്റൊരു വാല്യൂ എക്സാമിനർ വെച്ച് അത് എക്സാമിൻ ചെയ്ത് ആ പേപ്പർ പരിശോധിച്ച് അതിലെന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മാർക്ക് കൊടുക്കും. അങ്ങനെ ചിലപ്പോൾ മാർക്ക് കൂടി കിട്ടാം. യൂണിവേഴ്സിറ്റി പോകുന്നത് യൂണിവേഴ്സിറ്റിയുടെ ആക്ടും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റിക്സും മറ്റേ സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ചിട്ടാണ്. യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ എക്സാം അതിൻ്റെ മറ്റേ ഒരു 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 മാനുവലുണ്ട്. ആ എക്സാം മാനുവൽ അനുസരിച്ചിട്ടാണ് യൂണിവേഴ്സിറ്റി പരീക്ഷകൾ നടത്തുന്നത്. യൂണിവേഴ്സിറ്റി ആക്റ്റിലോ യൂണിവേഴ്സിറ്റി മാനുവലിലോ യൂണിവേഴ്സിറ്റി സ്റ്റാറ്റിസ്റ്റിക്സിലോ സ്റ്റാറ്റ്യൂട്ടിലോ എവിടെയെങ്കിലും സിൻഡിക്കേറ്റിനോ ഗവൺമെന്റിനോ മാർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള അധികാരമുണ്ടോ? ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചപ്പോൾ ബഹുമാനായ ശ്രീ നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണം, ഞങ്ങൾ അടിസ്ഥാനരഹിതമല്ല ആരോപണം, ഇവിടെ ഒരു മാർക്ക് കൂട്ടിക്കൊടുത്തു, അവസാനം ഒരു മാർക്കിൽ നിന്ന് മാറ്റി സിൻഡിക്കേറ്റ് കൂടി തീരുമാനിക്കുന്നു, ഒരു മാർക്കല്ല അഞ്ച് മാർക്ക് കൂട്ടിക്കൊടുക്കാൻ ചോദിക്കുന്നു. ഒരു മാർക്കാണെങ്കിലും അഞ്ച് മാർക്കാണെങ്കിലും നമ്മുടെ നിലവിലുള്ള യൂണിവേഴ്സിറ്റി നിയമവും എക്സാം മറ്റേ മാനുവലും അതുപോലെ തന്നെ മറ്റു നിയമാവലിയും അനുസരിച്ച് സിൻഡിക്കേറ്റിനോ ഗവൺമെന്റിനോ മാർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള അധികാരമില്ല. മാർക്ക് കൂട്ടിക്കൊടുക്കുന്നത് ഒന്ന് മോഡറേഷനാണ്, ഒന്ന് റീവാലുവേഷനാണ്. അതിന് അതിൻ്റെതായ നിബന്ധനകളുണ്ട്, അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്. ഈ പറയുന്ന എക്സാം പാസ് ബോർഡിലേക്ക് ആളുകളെ തീരുമാനിക്കുന്നതാര? എക്സ്പേർട്ട് സബ്ജക്ട് എക്സ്പേർട്ടിനെ തീരുമാനിക്കും. ആര് തീരുമാനിക്കും? യൂണിവേഴ്സിറ്റി തീരുമാനിക്കും, അത് ഗവൺമെന്റ് അല്ല. അപ്പൊ യൂണിവേഴ്സിറ്റി തീരുമാനിക്കുന്ന സബ്ജക്ട് എക്സ്പേർട്സ് ആയിട്ടുള്ള എക്സാം പാസ് ബോർഡിൽ എടുക്കേണ്ട തീരുമാനമാണ് മാർക്ക് കൂട്ടിക്കൊടുക്കണമെങ്കിൽ അനുവാദം കൊടുക്കേണ്ടത്. ഇവിടെ എക്സാം പാസ് ബോർഡ് കൂടിയിട്ടില്ല, സിൻഡിക്കേറ്റിന് അധികാരമില്ല, ഗവൺമെന്റിന് അധികാരമില്ല. അപ്പോൾ സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിയെ അദാലത്തിൽ പങ്കെടുപ്പിച്ച് പ്രൈവറ്റ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ മാർക്ക് കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചത് സ്വന്തം ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മാർക്ക് കൂട്ടിക്കൊടുത്ത കുട്ടി ഞങ്ങളുടെ അന്വേഷണത്തിൽ മറ്റൊരു സിൻഡിക്കേറ്റ് മെമ്പർ, മാർക്സിസ്റ്റ് പാർട്ടിയുമായി രാഷ്ട്രീയ ബന്ധമുള്ള മറ്റൊരു സിൻഡിക്കേറ്റ് മെമ്പർ കൃഷ്ണദാസ് എന്ന് പറയുന്ന സിൻഡിക്കേറ്റ് മെമ്പർ, ആ കൃഷ്ണദാസ് ആരാ? കൃഷ്ണദാസ് നേരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭവമുള്ള വിദ്യാർത്ഥി അധ്യാപക സംഘടനയുടെ നേതാവായിരുന്നു. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധമുണ്ടായിരുന്ന അധ്യാപക സംഘടനയുടെ നേതാവിൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട കുട്ടിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയൻ്റെ പ്രതിനിധിയായി പണ്ട് സെനറ്റിലുണ്ടായിരുന്ന ഇന്ന് മുഖ്യമന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന മറ്റൊരു വ്യക്തി പങ്കെടുക്കുന്ന അദാലത്തിൽ വെച്ച് കുട്ടികൾക്ക് മാർക്ക് കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചത് യൂണിവേഴ്സിറ്റി ആക്ടിനെതിരാണ്, നിയമത്തിനെതിരാണ്, സിൻഡിക്കേറ്റിന് അധികാരമില്ലാത്ത കാര്യമാണ്, നമ്മുടെ ഇന്ന് വരെ നമ്മുടെ ചരിത്രത്തിൽ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ശ്രീ രമേശ് പറഞ്ഞ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇതിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്ന സമയത്ത് ബഹുമാനായ ശ്രീ ജലീൽ വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണം എന്നൊരു ആവശ്യം കൂടി ഇവിടെ സൂചിപ്പിക്കാനാകും. അദാലത്ത് നിയമപരമല്ല, അദാലത്ത് പെൻഡിംഗ് ഫയൽസിനെ കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. അദാലത്ത് നടത്താൻ തീരുമാനിച്ചത് പെൻഡിംഗ് ഫയൽസിനെ കുറിച്ചാ. ഒരിക്കലും ഒരു അദാലത്തിന്റെ പരിധിയിൽ പരീക്ഷയുടെ മാർക്ക് വരുന്നില്ല. പരീക്ഷയുടെ മാർക്ക് അദാലത്തിന്റെ കീഴിൽ വന്നാൽ നാളെ ഇവിടെ എന്തെല്ലാം സംഭവിക്കും? അപ്പൊ അദാലത്ത് നടത്തിയത് പെൻഡിംഗ് ഫയൽസ്, യൂണിവേഴ്സിറ്റിയുടെ പെൻഡിംഗ് ഫയൽസ്, ഭരണപരമായ പെൻഡിംഗ് ഫയൽസ് വേഗത്തിൽ തീർക്കുന്നതിന് വേണ്ടി, അതിന് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ ആ അദാലത്തിൽ വെച്ചിട്ടാണ് ഒരു മാർക്ക് കൂട്ടിയിടാൻ തീരുമാനിച്ചത്. ആ ഒരു മാർക്ക് കൂട്ടിയിടുന്നതിനെ കുറിച്ച് ആക്ഷേപം വന്നപ്പോഴാണ് സിൻഡിക്കേറ്റ് കൂടി അഞ്ച് മാർക്ക് കൂട്ടാൻ തീരുമാനിച്ചത്. അപ്പൊ ഇതില് നഗ്നമായ അഴിമതിയാണ്. ഇത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയുടെ വിശ്വസനീയത കളയുന്നു, യൂണിവേഴ്സിറ്റിയുടെ വിശ്വസനീയത കളയുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ സെക്രട്ടേറിയറ്റിൽ പ്രമോഷൻ കൊടുക്കുന്നതിന് വേണ്ടി നടത്തിയ ടെസ്റ്റിലും ക്രമക്കേട് നടന്നതായി അന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പരീക്ഷാ സമ്പ്രദായങ്ങളിൽ പോലും ക്രമക്കേട് കാണിച്ച്
മുഴുവൻ വിശ്വാസ്യതയും എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റിന്റെയും വിശ്വാസ്യത തകർക്കുന്ന ഒരു ഭരണമായി ഈ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി എം ജി സർവകലാശാല മാർക്ക് ദാന ആരോപണത്തിൽ മന്ത്രി കെ ടി ജലീലിനെതിരായ ആരോപണങ്ങൾ പ്രതിപക്ഷം കടുപ്പിക്കുകയാണ്. മന്ത്രി രാജിവെച്ചു മാറി നിന്ന് ജുഡീഷ്യൽ അന്വേഷണം നേരിടണമെന്നാണ് യു ഡി എഫ് കൺവീനർ ബെന്നി ബഹനാൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്.